ഡേയ് നമുക്കൊരു ചാനൽ ഉണ്ടാവുന്നുണ്ട്, ഒരു യൂട്യൂബ് ചാനൽ. അങ്ങനെ എന്തെങ്കിലും മാറ്റമുണ്ടോ? എന്തോ പുഞ്ചിരി പുഷ്പരാജനോ പുഷ്പവും സ്വന്തം യൂട്യൂബ് ചാനൽ പേരുള്ള അറിയത്തിലുള്ള ഒരു ക്ലബ് ഉണ്ടാക്കി വെച്ചിട്ട് പുഞ്ചിരി പുഷ്പങ്ങൾ. ഇപ്പൊ അതിന് ഒന്നുമില്ല, അതിന്റെ കാര്യമൊക്കെ മൊത്തം പോയി കിടക്കുക. ലൈക്കില്ല, ഷെയർ ഇല്ല, ഒന്നുമില്ല. ആ ടിക്ടോക്കുള്ള സമയത്ത് ഇവന്റെ കുറെ വളിപ്പെങ്കിലും ഉണ്ടായിരുന്നു അതിനകത്ത്. വളിപ്പ ഇവന്റെ ചളി നമ്മളിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി എന്തിനാണ് കാശുണ്ടാക്കാൻ? ഈ കാശുണ്ടാക്കണമെങ്കിൽ യൂട്യൂബ് ചാനൽ ഒന്ന് ക്ലിക്ക് ആവാം. അത് നീയൊക്കെ വല്ലതും ചെയ്തിട്ടുണ്ടോ? ടിക്ടോക്ക് നിന്റെ ടിക്ടോക്ക് നമ്മളെ ചാനൽ ആരും മൈൻഡ് ചെയ്താ പോകണം. പിന്നെ ഇഷ്ടപോലെ ലൈക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അത് വൈറലാവണം. വൈറലാവാൻ പറ്റും, നമുക്ക് ചെയ്യണം. തീമ് കണ്ടുപിടിച്ചാലോക്ക്, തീമ് കണ്ടുപിടി, തീമ് കണ്ടുപിടി. ഇവിടെ വെറുതെ ഇരിക്കണ്ട, തീമ് കണ്ടുപിടി. ഞാൻ മാത്രം ചെയ്താ, എനിക്കൊരു ഐഡിയ മതിയാക്ക്. എനിക്കൊരു ഐഡിയ ഉണ്ട്, നമുക്ക് കുറച്ചു പേരെ അങ്ങ് സഹായിച്ചാലാ. ചാരിറ്റി. ഈ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കാൻ പറ്റുന്ന കാര്യം ചാരിറ്റി. നല്ല ഐഡിയ അല്ലേ? ചെയ്യാം, നമുക്ക് ചെയ്യാം. ചെയ്യാൻ പറ്റുന്നില്ലേ? നമുക്ക് ചെയ്യാം. പക്ഷെ നമ്മളെ കയ്യിലും എല്ലാം വേണ്ട. നിങ്ങളൊന്നും മിണ്ടാതിരി, കാരണം വീട്ടിൽ കുറെ റേഷരിയൊക്കെ അമ്മ മേടിച്ചു വെച്ചിട്ടുണ്ട്. അതും കൂടെ എടുത്ത് നമുക്ക് ഇതിനകത്ത് കൊടുത്താലേ മതി. താമസിക്കട്ടെ. അപ്പൊ വേണ്ട, നമുക്ക് ഇപ്പൊ തന്നെ തുടങ്ങാം. നമുക്ക് പോവാം. അവന്മാരെ കൂടെ വിളിക്കാം. പോവാം. നമുക്ക് അപ്പുറത്തെ വീട്ടിൽ കൊടുത്തേക്കോടെ താത്തിട്ടാ. ഡീസന്റ് ആവടാ, നമ്മള് നല്ല കാര്യത്തിന് പോവല്ലേ. നിന്റെ പിന്നെ ആ എന്റെ കണോണ ഭർത്താവിനെ അവിടെ പോയി പറയല്ലേ. നല്ല കുട്ടിയായി എന്തിനു കൊണ്ടുവന്നിരിക്കണേ അതായത് അമ്മാവാ. ഞാൻ അല്ലേ സെക്രട്ടറി, ഞാൻ പറഞ്ഞോളാം. അതാണ് അതിന്റെ ശരി. നമസ്കാരം സാർ, ഞങ്ങള് കഞ്ഞിക്കുഴി പുഞ്ചിരി ക്ലബിൽ നിന്ന്. ഓ ആയിക്കോട്ടെ. അതിന് അണ്ണാ പോയല്ല. സാർ, ഞങ്ങള് പുഞ്ചിരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൽ നിന്ന് വരികയാണ്. ഈ ഒരു സമയത്ത് ഒരു സഹായ ഹസ്തവുമായി എത്തിയിട്ടുള്ളതാണ്. അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെ സാറേ. നമ്മള് കുറച്ച് ഭക്ഷ്യ വസ്തുക്കളായിട്ടൊക്കെ വന്നതാ. കൊറോണയൊക്കെ ഇല്ലേ, ആരിക്കും ജോലിയും കൂലിയും ഒന്നും ഇല്ലല്ലോ. അരിയുണ്ട്, മുളകുണ്ട്, പയറുണ്ട്. ഒരാത്തിന് ഓരോരോ വെളിച്ചെണ്ണയും രണ്ട് സോപ്പ്, ഒന്ന് കുളിക്കണേ, ഒന്ന് തുണി കഴുകണേ. അതെ സാറേ, എല്ലാം ഉണ്ട്. സാനിറ്റൈസർ വരെ. അതാണ് നമ്മുടെ പ്രത്യേകത. ആ കൊള്ളാം, നിങ്ങൾ കുറെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലേ. ഏതായാലും നിങ്ങളെ പോലുള്ള യുവാക്കളെയാണ് ഇന്ന് സമൂഹത്തിന് ആവശ്യം. ഈ പരിസരത്തൊക്കെ കുറെ നിർത്തനരായ ആൾക്കാരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ നിങ്ങൾ കൊടുത്തായിരുന്നല്ലോ അല്ലേ? നമസ്കാരം. നമ്മുടെ പുഞ്ചിരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ കൊറോണ കഷ്ടപ്പാടിൽ ഇപ്പം ഒത്തിരി ആൾക്കാർ ബുദ്ധിമുട്ടി ജീവിക്കുന്നുണ്ട്, ഒരു നേരത്തെ ആഹാരം പോലും ഇല്ലാതെ. അപ്പൊ അതിനു വേണ്ടിട്ട് നമ്മുടെ പുഞ്ചിരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ വകയായിട്ട് കുറച്ച് അരി, പഞ്ചസാര അങ്ങനെയുള്ള സാധനങ്ങളെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ നടേശൻ ചേട്ടന് ഈ സഹായം കൈമാറാൻ പോവുകയാണ്. ഇപ്പം ബഹുമാനപ്പെട്ട സെക്രട്ടറി, നമുക്ക് നടേശൻ ചേട്ടന് ഈ ഉപകാരം കൈമാറാൻ പോവുകയാണ്. ഉപകാരം അല്ല, എടുക്കണേ. ഇങ്ങ അടുത്താണ് ഒരു സഹായം. ഭക്ഷ്യധാന്യങ്ങൾ കൈമാറുന്നു. അതാണ് അതാണ്.
തീർച്ചയായും നമ്മുടെ നമ്മുടെ നടേശൻ ചേട്ടൻ നമ്മുടെ നാടിന്റെ അഭിമാനമായിട്ടുള്ള നടേശൻ ചേട്ടന് രണ്ട് തീർച്ചയായും തീർച്ചയായും തരാം. അതാ നടേശൻ ചേട്ടനിലേക്ക് നമ്മൾ ഈ വീഡിയോ കൈമാറുകയാണ്. കാര്യം പിന്നെ പാഞ്ഞു വരുന്ന വെടിയുണ്ടകളുടെ മുന്നിൽ വിരിമാറ് കാണിച്ച് നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടിയ നമ്മുടെ ധീര സൈനികൻ, നമ്മുടെ ധീര യോദ്ധാവ്, നമ്മുടെ പ്രിയപ്പെട്ട നടേശൻ ചേട്ടൻ നമുക്ക് വേണ്ടി സംസാരിക്കും. ഞാൻ എക്സ് മിലിറ്ററി നടേശൻ. 22 വർഷക്കാലം നമ്മുടെ ജന്മനാടിന് വേണ്ടി പടപൊരുതിയ ഒരു ധീരയോദ്ധാവാണ് ഞാൻ. ഇപ്പോൾ ഇവരിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംഗതികളൊക്കെ കാണുമ്പോൾ തികച്ചും വേദനയുണ്ട്. കാരണം രാജ്യത്തിന് വേണ്ടി ഞാൻ പല പ്രതികൂല സാഹചര്യത്തിലും ഞാൻ പിടിച്ചു നിന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ മുക്കാചക്രത്തിനുള്ള ഈ സാധനങ്ങൾ എനിക്കിവിടെ ആവശ്യമില്ല. ഇതൊക്കെ ആവശ്യം ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്കാണ്. ഇവരുടെയൊക്കെ ഈ ഒരു പ്രഹസനം കാണുമ്പോൾ എനിക്ക് അതിയായ വിഷമമുണ്ട്. നിങ്ങൾക്ക് ഇതൊക്കെ കൊടുക്കേണ്ടത് അർഹതപ്പെട്ടവർക്ക് വേണം. അല്ലാതെ ഒരു പ്രഹസനം കാണിക്കാൻ വേണ്ടി ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് നിർത്തുകയാണ്. എല്ലാവർക്കും നല്ലത് തരട്ടെ. പറഞ്ഞത് കുറഞ്ഞു പോയോ? ഇല്ല, വളരെ സന്തോഷം. പോയാട്ടെ, ഇതുകൂടെ കൊണ്ടുപോയിക്കോ. ചേട്ടാ അത് അല്ല, കൊണ്ടുപോയിക്കോ. അല്ല, ഇത് സാറിന് വേണ്ടി കൊണ്ടുവന്നേ. എവിടെ? പുഞ്ചിരി അല്ലേ? പുഞ്ചിരിച്ചോട്ട് വെക്കോ. സാറേ, അത് സാറിന് വേണ്ടി. ആ പോ സാറേ, അന്ന പിന്നെ ഒന്നുമില്ല, ഞാൻ ഒരു സാധനം എടുത്തിട്ട് വരാം. ഓടിക്കോളെ.